നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു മഹാരാഷ്ട്രീയൻ ബിരിയാണിയുടെ റെസിപ്പി ആയിട്ടാണ്. സിമ്പിൾ ബിരിയാണിയാണ്, നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാൻ ഇത്ര സാധനങ്ങൾ എടുത്തൊരു പ്ലേറ്റിൽ വെച്ചിട്ടുണ്ട്. ഇതിൽ നമ്മളെ കുരുമുളകുണ്ട്, ബേ ലീഫുണ്ട്, പിന്നെ മുളക്, കറുവാപ്പട്ട, പിന്നെ ഏലക്കയുണ്ട്. ഇതൊക്കെ നമുക്കൊരു മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. ഇതിൻ്റെ അളവൊക്കെ കൊടുത്തിട്ടുണ്ട്, അതേ അളവിലെടുത്ത് ഇതിനെ പൊടിച്ചെടുക്കാം. അത് കഴിഞ്ഞിട്ട് ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ ഒരു ഉണ്ട ഗാർലിക്കും പിന്നെ ഒരു 3 സെൻറ്റിമീറ്റർ നീളത്തിലുള്ള ഒരു ജിഞ്ചറിൻ്റെ പീസും എടുത്ത് അതിൻ്റെ കൂടെ എടുത്തിട്ട് അരച്ച് വയ്ക്കാം. ഇതാണ് നമ്മുടെ ബിരിയാണിയുടെ മസാല. ഈ മസാല വേണം നമുക്ക് ബിരിയാണിക്ക് യൂസ് ചെയ്യാം. സിമ്പിളായിട്ടുള്ള ബിരിയാണിയാണ്, ആർക്ക് വേണമെങ്കിലും ഉണ്ടാക്കാം. അതിന് വേണ്ടി ഞാൻ ആദ്യം ഒരു കുക്കർ വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ നമ്മുടെ ഗീ ഒഴിച്ചു കൊടുക്കുകയാണ്. അതിപ്പോൾ ഒരു ചൂടാകുമ്പോഴത്തേക്ക് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ജീരകം ഇട്ട് കൊടുത്തിട്ട് അതിനൊന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇട്ട് കൊടുത്തത് നമ്മുടെ ഉള്ളിയാണ്. 3 ഉള്ളി ഒന്ന് നെയ്യിലിട്ടിട്ട് വഴറ്റിയെടുക്കുക. അതൊന്ന് സ്മൂത്തായിട്ട് വരുമ്പോഴത്തേക്ക് നമ്മൾ അരച്ച് വെച്ച പേസ്റ്റില്ലേ അതൊക്കെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നെയ്യിൽ ഈ ഉള്ളിയുടെ കൂടെ തന്നെ ആ പേസ്റ്റിലുള്ള എല്ലാ പച്ചമണവും പോകുന്നവരെ നമുക്ക് നല്ല പോലെ ഇതിനെ ഈ നെയ്യിലൊന്ന് വഴറ്റിയെടുക്കണം. പച്ചമണം മുഴുവനായിട്ട് പോകണം. പച്ചമണമൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് നമ്മുടെ പൊട്ടാറ്റോയും ക്യാരറ്റുമാണ്. ഒരു വലിയ ഉരുളക്കിഴങ്ങും ചെറിയ ചെറിയ ക്യൂബാക്കിയതും പിന്നെ ഒരു ക്യാരറ്റുമാണ് ഞാനിതിലേക്ക് ചെറുത് ക്യൂബായിട്ട് അരിഞ്ഞിട്ട് ഇട്ട് കൊടുത്തത്. നല്ല പോലെ ഇട്ട് കൊടുക്കുക. ഇതൊരു ചിക്കൻ ബിരിയാണിയാണ്. ഇതിൽ കൂടെ കുറച്ച് വെജിറ്റബിൾസ് കൂടി വരുന്ന ഒരു ചിക്കൻ ബിരിയാണിയാണ്. സിമ്പിളാണ്. ഉപ്പ് ഇട്ട് കൊടുക്കാം. എണ്ണയിൽ ഈ പൊട്ടാറ്റോയും പിന്നെ നമ്മുടെ ക്യാരറ്റും നല്ല പോലെ മിക്സ് ആവട്ടെ. ഇതിൻ്റെ കൂടെ കുറച്ച് ഗരം മസാല കൂടി ഇട്ട് കൊടുക്കാവുന്നതാണ്. നമ്മൾ നോർമൽ ഗരം മസാല നമുക്കതിൻ്റെ മണം മതിയാവില്ലെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ഗരം മസാല നമ്മളെ കയ്യിൽ എപ്പോൾ ഉണ്ടെങ്കിലും നമുക്ക് ഇട്ട് കൊടുക്കാമല്ലോ. ഇപ്പം ഞാനിതിലേക്ക് ഒരു 1/2 കിലോ കോഴി ചെറിയ ചെറിയ പീസാക്കി ചിക്കൻ പീസസ് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നല്ലപോലെ ഇട്ട് കൊടുത്ത് നമുക്ക് മിക്സാക്കി കൊടുക്കാം. നല്ലപോലെ മിക്സ് ആവട്ടെ. ഇത് ചിക്കനെല്ലാം ഒന്ന് കളർ ചേഞ്ചായി വരട്ടെ. കളർ ചേഞ്ച് ആവുന്നവരെ നമുക്കിതിനെ നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കണം. ഒരു 5 മിനിറ്റ് മതിയാവും. ഞാൻ 2 പച്ചമുളക് ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് എരിവിന് വേണ്ടി. ആ ചുവന്ന മുളകിൻ്റെയും പിന്നെ കുരുമുളകിൻ്റെ എരിവ് നമുക്ക് മതിയാവില്ല, അതുകൊണ്ടാണ്. അപ്പോൾ നല്ലപോലെ മിക്സാക്കി കൊടുക്കുക. ചിക്കൻ്റെ കളറൊക്കെ മാറി വരുന്നുണ്ട്. നമുക്ക് ഗരം മസാല എപ്പോൾ വേണമെങ്കിലും ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. നമുക്ക് ഈ മണമൊന്നും അത്ര മതിയാവില്ല. അപ്പോൾ ഞാൻ കുറച്ചുകൂടി നമ്മൾ നോർമൽ ഗരം മസാലയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് 3 കപ്പ് അരിയാണ്. നമുക്ക് ഏത് അരി വേണമെങ്കിലും യൂസ് ചെയ്യാം. ഞാൻ നമ്മുടെ ജീരകശാല അരിയില്ല, അതാണ് യൂസ് ചെയ്തത്. ആ വലിയ ബസ്മതി റൈസ് ഉണ്ടെങ്കിൽ കുറച്ചും കൂടി നന്നായിരിക്കും. ഇട്ട് കൊടുത്തിട്ട് ഈ ചിക്കൻ്റെയും എല്ലാത്തിൻ്റെ കൂടിയിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് 4 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. 3 കപ്പ് അരിക്ക് 4 കപ്പ് വെള്ളം, അതാണ് ഇതിൻ്റെ കണക്ക്. ഒരു 5 കപ്പ് അരിയാണെങ്കിൽ 6 കപ്പ് വെള്ളം ഇട്ട് കൊടുത്താൽ മതിയാവും. ഒന്ന് തിളച്ച് വരട്ടെ. തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് ഇനി ഇട്ട് കൊടുക്കുന്നത് തൈരാണ്. ഇതിലേക്ക് 5 ടേബിൾ സ്പൂൺ തൈരാണ് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. 5 ടേബിൾ സ്പൂൺ തൈര്. കുറച്ച് പുളിയുള്ള തൈരുണ്ടെങ്കിൽ നല്ലതാണ്. എല്ലാം ഒന്നിച്ച് മിക്സാക്കി കൊടുക്കുക. ഉപ്പൊക്കെ കറക്റ്റായിട്ട് നോക്കാം. മുളക് ഉപ്പും എല്ലാം നമുക്ക് കറക്റ്റായിട്ട് നോക്കാം. മുളക് മതിയായില്ലെങ്കിൽ പച്ചമുളക് ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിതിനെ ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് കുക്കർ അടച്ച് വെച്ചിട്ട് 1 വിസിലിനെ വേവിച്ചെടുക്കാം. ഒരു വിസിൽ മീഡിയം ഫ്ലെയിമിൽ മതിയാവും. അത് കഴിഞ്ഞ് നമുക്കിതിനെ തുറന്ന് നോക്കാം. ഞാനിപ്പോൾ തുറന്ന് നോക്കിയിട്ടുണ്ട്. 1 വിസിലടിച്ച് കഴിഞ്ഞു. ഇപ്പോൾ ഇങ്ങനെയാണ് ഇതിരിക്കുന്നത്, കണ്ടോ. ഇതിലേക്കിനി നമുക്ക് നമ്മുടെ മല്ലിയിലയും പിന്നെ പുതിനയും ഇട്ട് അലങ്കരിച്ചെടുക്കാം. ഇതാണ് നമ്മുടെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. നമുക്ക് തൈരിൻ്റെ കൂടെ ഇതിനെ സെർവ് ചെയ്യാം.